C5 ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കാണൂ മുഴുവൻ എപ്പിസോഡുകളും സൗജന്യമായി. ഞാൻ പറയാ, ഞാൻ പറയാ, ഇവിടെ ഇരിക്ക, ഇതാണ് വെക്ക്. എന്തപ്പുണ്ടായി? ഞാൻ പറയാ, ഞാൻ അനന്തന്റെ റൂമിലേക്ക് വന്നതാ. എന്തിനാ അനന്തന്റെ റൂമിലേക്ക് പോയേ? എടാ, ഞാൻ കുമാരിയുടെ ആലോചനക്കാരി ഒന്ന് പറയാൻ പോയതാ. അത് ഞാൻ പറഞ്ഞതാണല്ലോ. എടാ, എന്നാലും അവന്റെയും കൂടി ഒന്ന് നോക്കണ്ടേ? അപ്പൊ അതിനെ പറ്റി കൂടി സംസാരിക്കാൻ വേണ്ടി ഞാനൊന്ന് അവിടെ പോയതാണ്. അനന്ത റൂമിലില്ല. അനന്ത റൂമിലുണ്ടടാ, പക്ഷേ ഉണ്ടല്ലോ രണ്ടാളും കൂടി റൂമില്. ഏത് രണ്ടാളും കൂടി? അല്ല, അതല്ല. ഏതല്ല? അല്ല, രണ്ടാളും കൂടി എന്ന് പറഞ്ഞാൽ ചേച്ചിയും അനന്തനും കൂടിയിട്ട് റൂമില് വഴക്കുണ്ടായോ? എടാ, വഴക്കൊന്നും ഉണ്ടായില്ല. കാര്യങ്ങളൊക്കെ പറഞ്ഞ് തീരുമാനാക്കിയിട്ട് ഞാൻ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി. രണ്ട് പടിയാണ്ട് താഴത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഒരു കാര്യം പറയാൻ മറന്നത്. ഓർത്തിട്ട് രണ്ടാമത് ഇവിടെ കേറി വന്ന് അപ്പോഴത്തേക്ക് ഇവൻ വാതിലൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വാതിലും അങ്ങനെ അങ്ങോട്ട് മുട്ടാൻ കൈ ഉയർത്തലും ഫോണിന്റെ ശബ്ദം കേട്ട്. ഇവനുണ്ട് ദേവികയ്ക്ക് ഫോൺ ചെയ്യണ്. ഞാനിപ്പോ അങ്ങോട്ട് വരട്ടെ, കുട്ടികൾ ഉറങ്ങിയോ, അരമണിക്കൂർ കഴിഞ്ഞു വരാം, അങ്ങനെ എന്തൊക്കെയോ പറയണ്ടടാ. എടാ, അവര് തമ്മിൽ എന്തോ ഉണ്ട്, അത് ഉറപ്പാണ്. ഞാനിത് അനന്തന്റെ ഇതും പ്രതീക്ഷിച്ചിട്ടില്ല ഏട്ടാ പങ്കിയെ. ഞാനും പ്രതീക്ഷിച്ചിട്ടില്ല ചേച്ചിയെ. ഇത് ഇങ്ങനെ തന്നെ പറഞ്ഞല്ലേ. ഇത് എനിക്ക് വല്ല ഉറക്കത്തിൽ എന്തോ പറയണ മാതിരിയാ തോന്നുന്നു ചേച്ചി പറയുമ്പോ. നീ പോടാ അവിടുന്ന്, ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടതല്ലേ. ആ, നമുക്ക് അവനെ പൊക്കണം പൊക്കണം, തൊണ്ടിയോടെ പിടിക്കണം പിടിക്കണം. അതിന് നീ എന്റെ കൂടെ നിക്കണം. ഞാൻ നിക്കും. അവനെങ്ങാനും എന്നെ പറ്റിച്ചതാണെങ്കിൽ പങ്കിയേ പങ്കിയേ. അല്ല ചേച്ചിയെ, നമുക്ക് കണ്ടുപിടിക്കണത് കണ്ടുപിടിക്കണം. അതിനിപ്പ എന്താ ചെയ്യാ? നമുക്കേ അവന്റെ മുറിയുടെ മുമ്പിൽ ഒളിച്ചിരിക്ക. അരമണിക്കൂർ കഴിയുമ്പോ അവൻ പുറത്തിറങ്ങൂലേ. തൊണ്ടിയോടെ പിടിക്കാന്നപ്പോ. അവൻ കേറണത് ദേവികയുടെ റൂമിലേക്കല്ലേ, അതല്ലേ നമുക്ക് കാണണ്ടത്. അപ്പൊ അവിടെ അല്ലേ നിക്കുക? അതെ. അപ്പൊ അവിടെ നിക്ക്, അവിടെ നിന്നാ മതി. ആ ചേച്ചി അവിടെ നിന്നോ. നീ വായോ. ഞാൻ വരാം ചേച്ചി ആദ്യം താഴ്ത്തേക്ക് ഇറങ്ങ്, എന്നിട്ട് അവിടെ നിക്ക്, ഞാൻ അപ്പോഴത്തേക്ക് വരാം. അല്ലടാ, ഒപ്പം പോവാ. ഞാൻ കുറച്ച് ഉണ്ട് അങ്ങനെ ഇറങ്ങി, കൈയും കാലും വരച്ചിട്ടെ. ഞാൻ ഒന്ന് ആലോചിക്കട്ടെ, ഞാൻ അങ്ങനെ വിട്ടാ പറ്റില്ല. അവനെ ഇത്ര കാലം നമ്മളെ പറ്റിച്ചോണ്ടിരിക്കുന്നു. വിഷമിക്കാൻ, നമുക്ക് പിടിക്കാതെ ചേച്ചി. ചേച്ചി താഴ്ത്തേക്ക് ഇറങ്ങ്. അപ്പൊ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. നീ വേഗം വായോ. ഞാൻ വരാം, ഞാൻ വരാം. ഒരു കാര്യം, ഇത് വേറെ ആരും അറിയരുത്. അറിയരുത്, നമ്മൾ രണ്ടാളും മാത്രം അറിയുള്ളു. ഉറപ്പല്ലേ? ഉറപ്പ്. ആ, അപ്പൊ എന്നാ നീ വായോ. കറുത്ത കട്ടൻ ചായ, കസേര, ചൂല്. മിണ്ടാട്ടിരിക്കുക, അവന് ഏത് നിമിഷം വരും. അതെ, ഈ ഇരിപ്പ് ആലോചിക്കുമ്പോ എനിക്ക് ഓർമ്മ വരണതെ, മരട് പൂരത്തിന് പുലർച്ചെ വെടിക്കെട്ട് കാണാൻ വേണ്ടിട്ട് ഉറങ്ങാണ്ടിരിക്കാൻ കട്ടൻ ചായ ആയിട്ടിരിക്കില്ലേ, അതൊക്കെ ഓർമ്മ വരുന്നു. പിന്നെ അതപ്പാ നമ്മൾ പറഞ്ഞ പോലെ അനന്ത ഇങ്ങോട്ട് വരികയാണ് വെച്ചാൽ അവന്റെ മൂട്ടില് കഥനെ വെച്ച് പൊട്ടിക്കണം. പൊട്ടിക്കണം, ആ പൊട്ടിക്കണം. പിന്നെ ദേവിക എങ്ങാനും പെട്ടെന്ന് വാതില് തുറന്ന് ഇങ്ങോട്ട് വന്ന നമ്മളെന്താ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് വെച്ച് എന്താ പറയാ? അയ്യോ, അങ്ങനെ അവള് വരൂ. അല്ല, വന്നാൽ എന്ത് ചെയ്യും? ഒന്ന് ആലോചിക്ക്. ഒരു കാര്യം ചെയ്യാം മോളെ, ഈ നേരത്തെ സ്ഥിരം ഒരു തുരപ്പൻ ഈ വഴിക്ക് ഇങ്ങനെ ഈ റൂമിലേക്ക് കയറാൻ നോക്കുന്നുണ്ട്. ഇന്ന് അതിനെ കിട്ടി അതിന്റെ മുട്ടും കാല് തല്ലി മുറിക്കാൻ വേണ്ടിട്ട് ഞങ്ങൾ ഇരിക്കുകയാണ് എന്ന് പറയാ. എടാ തുരപ്പൻ എവിടെയാടാ മുട്ടും കാല്? അല്ല, തലമണ്ട. ആ തലമണ്ട വിളിക്കും. ഇവിടെ ഫോൺ ഫോൺ. തുരപ്പനാണല്ലോ. തുരപ്പനാ? അല്ല, അനന്തൻ. ഹലോ, പുറത്തേക്ക് കേക്കട്ടെ. ആ, എന്താനന്താ? ആ പങ്കിയമ്മ. ആ ദേവികല്ലേ? ദേവിക ഇപ്പൊ എന്നെ വിളിച്ചായിരുന്നേ. ആ, അവൾക്ക് നാളെ എന്തോ അത്യാവശ്യമായിട്ട് ഒരു അന്വേഷണ റിപ്പോർട്ട് അവിടെ ഓഫീസിൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. ഞാനാണെങ്കിൽ ഉണ്ടെന്നും പറഞ്ഞു. കാരണം ഞാൻ എൻ്റെ ഒരു അന്വേഷണ റിപ്പോർട്ട് ഉണ്ട്, ഒരു രണ്ട് പേപ്പർ. അപ്പൊ അതൊന്നും അവിടെ കൊണ്ടുപോയി കൊടുക്കണം.
കുട്ടികൾ ഉറങ്ങിയോ എന്ന് ചോദിച്ചപ്പോ കുട്ടികൾ ഉറങ്ങിയെന്നും പറഞ്ഞു. ഇല്ലെങ്കിൽ ഒരാളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് അവരെടുത്താണ്ട് കൊടുത്തയച്ചാൽ മതിയായിരുന്നു. ഞാനാണെങ്കിൽ അരമണിക്കൂർ കൊണ്ട് അവിടെ എത്തിക്കാന്നും പറഞ്ഞു പോയി. ഇപ്പം അത് എത്തിക്കാനും പറ്റില്ല. ഞാൻ മാത്രല്ല, ഞാനിപ്പോൾ ഈ ഒരു അസമയത്ത് ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ റൂമിലേക്ക് ചെന്നിട്ട് തട്ടി വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു മോശമല്ലേ. ഇനിയൊരു വിഷയമുണ്ട്, അതാണ്. അപ്പം അതുകൊണ്ട് പങ്കിയപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഇതൊന്ന് അത്യാവശ്യമായിട്ട് ഒന്ന് അവിടെ കൊണ്ടുകൊടുക്കണം. അല്ലടാ, ഞാനും ഇപ്പം എങ്ങനെ ഈ ഒരു പെൺകുട്ടിയുടെ റൂമിലേക്ക് ഈ നേരത്ത് കയറി ചെല്ല? ഞാനൊരു കാര്യം ചെയ്യാം, ആ ചേച്ചിനോട് ചോദിച്ചോക്കാം. അമ്മ ഇപ്പൊ കൊറച്ചു മുമ്പ് ഇവിടെ വന്നിട്ട് ഇപ്പൊ ഇറങ്ങിപ്പോയേ ഉള്ളൂ. ഉറങ്ങിയെന്നാവോ പാവം. ആ ശരി, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി കേട്ടാ. ആ മറക്കരുതേ. ഇല്ല ആ ഇവിടെ ഫോണിൽ ഇങ്ങനെയൊക്കെ പറയണ കേട്ടാ, നമ്മൾ തെറ്റിദ്ധരിക്കില്ലേ? എന്തായാലും അവൻ പറഞ്ഞപ്പോ മനസ്സിലായില്ലേ ഇതാണ് കാര്യം എന്നുള്ളത്? ആ ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ എനിക്ക് സമാധാനായി. അല്ലെങ്കിൽ എന്റെ മോൻ അങ്ങനെ ചെയ്യില്ലടാ. എടാ പങ്കിയ, നീ ഒരു കാര്യം ചെയ്യ്, നീ മോളിൽ ചെന്ന് അനന്തനെ കൂട്ടിയിട്ടേ ആ പേപ്പർ ഒന്ന് ഇവിടെ എത്തിച്ചു കൊടുക്ക്. ആ കുട്ടിക്ക് എന്തോ അത്യാവശ്യം ഉണ്ടെന്നല്ലേ പറഞ്ഞത്, ആ ഒന്ന് ചെയ്തു കൊടുക്ക് കേട്ടോ. അവന്റെ ചേച്ചി അവനെ പിടിക്കാൻ വേണ്ടിട്ട് രണ്ട് കസാരയും ചൂലും കട്ടൻ ചായയും ഈ ജോൺസൺ മാഷിന്റെ പാട്ടും മഴയും കൂടി മതി. പറ്റിപ്പോയടാ. സാരില്ല, നീ കിടന്നു പറയുമ്പോ ഞാൻ പോട്ടെ. അയ്യോ എന്റെ ദേവി, എന്നെ ശിക്ഷിക്കരുതട്ടോ. എന്റെ ചേച്ചറ് കൂടെയാണോ അനന്തരവന്മാര് കൂടെയാണോ നിൽക്കണ്ടെന്ന് എനിക്ക് പിടുത്തില്ല. നീ എന്നെ കൈവിടരുതട്ടോ. ഡൗൺലോഡ് ചെയ്യൂ സി5 ആപ്പ്, കാണൂ എല്ലാ എപ്പിസോഡുകളും സൗജന്യമായി.